ഹലോ ഫ്രണ്ട്സ്, ടെക്നിക് വീഡിയോസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു 5.1 ആംപ്ലിഫയർ ആണ്. ഒരു റിമോട്ട് കിറ്റ് ബോർഡ് വെച്ചിട്ട് അസംബിൾ ചെയ്തെടുത്തിട്ടുള്ള ഒരു 5.1 ആംപ്ലിഫയർ. ഫ്രണ്ട് അക്രിലിക് ഷീറ്റിൽ അതുപോലെ തന്നെ 5.1 ആംപ്ലിഫയർ ആയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് മോസ്ഫെറ്റും അതുപോലെ തന്നെ TD2030 ഐസിയും വെച്ചിട്ട് സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുത്തിരിക്കുന്ന ഒരു 5.1 ആംപ്ലിഫയർ ആണ്. വലിയ ഹെവി ആയിട്ടുള്ള ബഡ്ജറ്റിലൊന്നും ചെയ്തെടുത്തിട്ടുള്ള ഒരു ആംപ്ലിഫയർ അല്ല, എന്നാൽ അത്യാവശ്യം തിരക്കേടില്ലാതെ ഒരു മീഡിയം ക്വാളിറ്റിയിലൊക്കെ ചെയ്തെടുത്തിട്ടുള്ള ഒരു ആംപ്ലിഫയർ. നമുക്കതിൻ്റെ ഫുള്ളായിട്ടുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലേക്ക് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിന് മുന്നേ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും, അതുപോലെ തന്നെ എന്തെങ്കിലും കമൻറ്റുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനൊന്നും എൻ്റെ കൂട്ടുകാരൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് ആംപ്ലിഫയർ ഒന്ന് നേരിട്ടൊന്ന് കണ്ടു നോക്കിയാലോ. അതിൻ്റെ വയറിങ്ങും കാര്യങ്ങളും ഇൻസൈഡുള്ള വ്യൂവും അതുപോലെ തന്നെ വർക്കിംഗ് വീഡിയോ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. ഫ്രണ്ട്സ്, ഇതാണ് ഞാൻ പറഞ്ഞ ഒരു വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ അത്യാവശ്യം സ്റ്റാൻഡേർഡുള്ള രീതിയിൽ ചെയ്തെടുത്തിട്ടുള്ള ഒരു 5.1 ആംപ്ലിഫയർ. റിമോട്ട് കിറ്റ് വെച്ചാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഫ്രണ്ട് ഭാഗം കണ്ടാൽ തന്നെ അറിയാം, അത്യാവശ്യം നല്ല മാറ്റ് ഫിനിഷിൽ ചെയ്തെടുത്തിട്ടുള്ള ഒരു അക്രിലിക് ഷീറ്റ് വെച്ച് ചെയ്തെടുത്തിട്ടുള്ള ഫ്രണ്ട് ഡയലാണ്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സ്വിച്ചും വെച്ചിട്ടുണ്ട്. യൂണിവേഴ്സലിൻ്റെ ലോഗോ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള ഡീറ്റെയിൽഡ് പ്രിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ. അതുപോലെ തന്നെ ഈ നോബിലാണെന്നുണ്ടെങ്കിൽ നോബിൻ്റെ ഈ ഫ്രണ്ട് ഭാഗത്തായിട്ട് ലൈറ്റ് വരും, അതുപോലെ തന്നെ ബാക്ക് സൈഡിലും ലൈറ്റ് വരും. ഇത്രയൊക്കെയാണ് ഫ്രണ്ട് ഭാഗം നമുക്ക് കാണാൻ പറ്റുന്നത്. ഇനി അതുപോലെ തന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്താണെന്നുണ്ടെങ്കിൽ ഇവിടെയാണ് ഇതിൻ്റെ കണക്ഷൻ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. കണക്ഷൻ ഓക്സ് ഇൻപുട്ടും അതുപോലെ തന്നെ DVD ഇൻപുട്ടും ഇവിടെ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് നമുക്ക് നോക്കാം. ബാക്ക് സൈഡ് വരുമ്പോൾ നമുക്കിവിടെ 6RC സോക്കറ്റുകൾ കാണാം. ഇവിടെയാണ് DVD ഇൻപുട്ട്, അതുപോലെ തന്നെ ഓക്സ് ഇൻപുട്ട് ഇവിടെയാണ് നമുക്ക് കണക്ട് ചെയ്യേണ്ടത്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഡയഗ്രാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ നോക്കിയിട്ട് ഇവിടെ കണക്ഷൻ കൊടുക്കാവുന്നതാണ്. ഇവിടെ നമുക്ക് ചെറുതായിട്ടൊരു കൂളിംഗ് ഫാൻ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതിന് ഗ്രില്ലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയാണ് നമുക്ക് സ്പീക്കേഴ്സ് കണക്ട് ചെയ്യേണ്ടത്. അതിൻ്റെ ഡീറ്റെയിൽസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഇത് കാണാം, ഇതാണ് FM-ൻ്റെ ആൻറ്റിനയായിട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്കിതിൽ വേണമെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ലൂസ് ചെയ്തിട്ട് FM-ൻ്റെ വയർ ഇവിടെ കണക്ട് ചെയ്യാനാവുന്നതാണ്. ഇത് തന്നെ നമുക്കിത് പവർ സപ്ലൈ മെയിൻ കോഡ്, AC മെയിൻ കോഡാണ് ഇത്. ഇത്രയൊക്കെയാണ് അവൻ ബാക്ക് സൈഡ് വരുന്നത്. ഇത് എനിക്ക് ഇൻസൈഡ് വ്യൂ ഒന്ന് നോക്കി നോക്കാം. ഫ്രണ്ട്സ്, നമ്മുടെ ആംപ്ലിഫയറിൻ്റെ ഇൻസൈഡ് വ്യൂ ആണിത്. നല്ല രീതിയിൽ തന്നെ വയറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഉപയോഗിച്ചിരിക്കുന്ന ട്രാൻസ്ഫോമർ ഒരു 6 ആംപിയർ കിട്ടുന്ന രീതിയിലുള്ള ട്രാൻസ്ഫോമറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ 12 വോൾട്ട് ഒരു 3 ആംപിയർ ഒക്കെയാണ് ഇതിന് ലഭിക്കുക. വലിയ ബഡ്ജറ്റിലുള്ള ആംപ്ലിഫയർ ഒന്നല്ല, ഒരു മീഡിയം ബഡ്ജറ്റിൽ ചെയ്തെടുത്തിട്ട് ആംപ്ലിഫയർ ആണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ട്രാൻസ്ഫോമറിൻ്റെ സെക്ഷൻ. പിന്നെ അത് കൂടാണ്ട് ഈ ബോർഡാണെന്നുണ്ടെങ്കിൽ ഉപയോഗിച്ചിരിക്കുന്നത് മോസ്ഫെറ്റും അതുപോലെ തന്നെ TD2030 5 ചാനലും അതുപോലെ തന്നെ സ്പീക്കർ പ്രൊട്ടക്ഷനും കൂടി ഇൻക്ലൂഡ് ആയിട്ട് വരുന്ന ഒരു ആംപ്ലിഫയർ ബോർഡാണിത്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മോസ്ഫെറ്റ് ഉപയോഗിച്ചിരിക്കുന്നത് IRF240 അതുപോലെ തന്നെ 9240 മോസ്ഫെറ്റാണ്. ഇതിൻ്റെ പവർ സെക്ഷനിലെ സബിൻ്റെ ആംപ്ലിഫയർ ആയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ ഡ്രൈവും ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഉപയോഗിച്ചിരിക്കുന്ന റിമോട്ട് കിറ്റ് ഉപയോഗിച്ചിരിക്കുന്നത് യൂണിവേഴ്സൽ ഓഡിയോസിൻ്റെ റിമോട്ട് കിറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ലൊരു കൂളിംഗ് ഫാനും കൊടുത്തിട്ടുണ്ട്. പിന്നെ വയറിങ്ങും കാര്യങ്ങളും നിങ്ങൾക്ക് കണ്ടറിയാം, നല്ല നീറ്റായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിൽ കൺട്രോളിൻ്റെ ബാക്ക് സൈഡ് നമ്മൾ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ഇൻസൈഡിലായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ വർക്കിംഗ് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. ഫ്രണ്ട്സ്, ഇതിൽ കൊടുത്തിരിക്കുന്ന ഡിസ്പ്ലേ
യെല്ലോ ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ വീഡിയോയിൽ കാണുമ്പോൾ നമുക്ക് ഗ്രീൻ ആയിട്ട് തോന്നുന്നത്. യെല്ലോ ഡിസ്പ്ലേ ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ യെല്ലോ കളർ LED ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പക്ഷേ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് കാണുന്നത് ഒരു ഓറഞ്ച് കളറായിട്ട് കാണുന്നത്. പക്ഷേ കൊടുത്തിരിക്കുന്നത് യെല്ലോ കളറാണ്. ഇപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ഫ്രണ്ട് വർക്കിംഗ് വരുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ നിർദ്ദേശങ്ങളും കമൻറ്റുകളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനൊന്നും മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.